കാണുമാറുണ്ടായിരുന്നു ഞാൻ മുത്തശ്ശി കാവിൽ നിന്നന്തിക്കു പോരും നേരം. തൂവെള്ള വസ്ത്രവും നെറ്റിക്കുറിയുമായി പൂപോൽ ചിരിക്കുന്ന മുത്തശ്ശി. നാരായണ ഹരിനാരായണ എന്നു നാമം ജപിക്കുന്ന മുത്തശ്ശി. പേരക്കിടാവൊന്നു കൂട്ടിനുണ്ടായിരുന്നെപ്പോഴും കൂടെ നിഴലുപോലെ. ഈറൻ മുടിയും തുളസിക്കതിരുമായി പൂവ് പോലുള്ളൊരു പെൺകിടാവ്. പോകും വഴിക്കുതൻ കണ്ണിൽ പെടുന്നോരോടോതും കുശലങ്ങൾ മുത്തശ്ശി. മൂത്തവൻ രാജനങ്ങ് ഇംഗ്ലണ്ടിലാണവൻ്റെ അച്ചി, അവിടുത്തെ സായിപ്പത്തി. രണ്ടാമത്തോൻ രവി എഞ്ചിനീയറാണവൻ, കെട്ടിയ പെണ്ണാണിൽ കോടീശ്വരി. വീട്ടിൽ വരുമ്പോഴിവർക്കൊക്കെ നിർബന്ധം ഞാനും ഒപ്പം കൂടി ചെല്ലണമെന്ന്. വീടും തൊടിയും ഈ കാവിലത്തേവരെയും ഞാൻ ഉപേക്ഷിച്ചിട്ടു ചെല്ലണം പോൽ. ഒക്കെ പറഞ്ഞപ്പോൾ ഈ കൊച്ചുകുട്ടിയെ എഞ്ചിനീയർ മോനെൻ്റെ കൂട്ടിനാക്കി. എന്നെ വളർത്തിയ രീതിയിലമ്മയൻ മോളെയും നന്നായി വളർത്തണം പോൽ. തക്കത്തിലങ്ങിങ്ങു നോക്കിയിട്ടു മെല്ലെ സ്വകാര്യം പറയുന്നു മുത്തശ്ശി. മോന്റെ ഭാര്യയ്ക്ക് പിടിപ്പില്ലി കുട്ടിയെ നന്നായി നോക്കി വളർത്തിയിടുവാൻ. ക്ലബിലും ഡോഗ് ഷോയ്ക്കുമൊക്കെ നടക്കുമ്പോൾ കുട്ടിയെ സ്നേഹിക്കാൻ നേരമില്ല. പട്ടുപാവാടയും ജാക്കറ്റുമിട്ടൊരാ പെൺകിടാവിൻ മുഖം മങ്ങിയപ്പോൾ. കാലമേറെ കടന്നൊരു ഞാളിൽ ഞാൻ ഗ്രാമത്തിലൂടെ വരുന്ന നേരം. പൊട്ടിപ്പൊളിഞ്ഞ പടിപ്പുരവാതിലിൽ കുന്തിച്ചിരിക്കുന്ന മുത്തശ്ശി. നെറ്റിയിൽ ഭസ്മക്കുറിയില്ല, വസ്ത്രത്തിൽ ശോഭ ചിതറുന്ന വെണ്മയില്ല. കണ്ണിൽ കുശലത തെല്ലുമില്ല, പിന്നെ ചുണ്ടിൽ മറഞ്ഞു പോയി മന്ദഹാസം. പേരക്കിടാവതും കൂടെയില്ല, കയ്യിൽ വാഴയിലയിൽ പ്രസാദമില്ല. തൊട്ടടുത്തെത്തി ഞാനൊന്നു വിളിച്ചപ്പോൾ ഞെട്ടിത്തിരിഞ്ഞോതി മുത്തശ്ശി. കണ്ണിന് നല്ലോണം കാഴ്ചയില്ല, ആരാണ് പാർവതി മോളാണോ നിൽക്കുന്നേ? അല്ലെന്ന് ചൊല്ലിയിട്ടെൻ പേരു ചൊല്ലവേ ഓർമ്മയിൽ തപ്പി മുത്തശ്ശി. വയ്യന്റെ കുട്ടിയെ വാദമാണീശ്വരൻ തൻ പക്കലേക്കു വിളിക്കുന്നില്ല. ചോദിച്ചു ഞാൻ അനുതാപത്തോടെന്തിയെ പേരക്കിടാവിന്നു മുത്തശ്ശി. കൊണ്ടുപോയി പെറ്റമ്മ പാർവതി കുട്ടിയെ കൺട്രി സംസ്കാരം പഠിക്കണ്ടത്രേ. സിറ്റിയിൽ ഇംഗ്ലീഷ് സ്കൂളിലെ ബോർഡിങ്ങിൽ കുട്ടിയെ ആക്കിയിട്ടവൾ നടപ്പൂ. മക്കൾക്കിരുവർക്കും അമ്മയെ വേണ്ടിന്നു, ശുശ്രൂഷ ചെയ്യുവാൻ നേരമില്ല. ആരുമില്ലാശ്രയം ഇന്നെനിക്കിത്തിരി ചോറു തരുന്നത് അയലത്തുകാർ. വൃദ്ധനയനങ്ങൾ മെല്ലെ നിറഞ്ഞിട്ടു പൊട്ടിത്തുളുമ്പി കവിളിലേക്ക്. കീറിയ മുണ്ടാൽ തുടച്ചിട്ടു മുത്തശ്ശി ഏറെ ഉണർവോടെ ചൊല്ലിടുന്നു. നീ അറിഞ്ഞോ മോളെ, മൂത്തോന്റെ മോൾക്കൊരു ജോലിയായി വമ്പരൊരുദ്യോഗം. എഞ്ചിനീയർ മോനും പ്രമോഷനായിത്തിരി ശമ്പളം കൂടുതൽ കിട്ടുമത്രേ. നന്ദികേടൊത്തിരി ചെയ്യലും മക്കൾക്കു നന്മ മോഹിക്കുന്നു മുത്തശ്ശി. ആ മാതൃവാത്സല്യധാരയ്ക്കു മുന്നിൽ ഞാൻ ഓർക്കാതെ കൂപ്പിപ്പോയൻ കരങ്ങൾ. ആ മാതൃവാത്സല്യധാരയ്ക്കു മുന്നിൽ ഞാൻ ഓർക്കാതെ കൂപ്പിപ്പോയൻ കരങ്ങൾ.